ജോയ്സിനെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? ജോയ്സിന സ്വാഭാവികമായും ഇങ്ങനെ ഒരു ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾക്ക് അപ്പുറത്തേക്ക് അതൊരു നാടിന്റെ പ്രശ്നവും രാഷ്ട്രീയ ഇടപെടലും അന്യസ്ത്രീകളുടെ പ്രകടനമൊക്കെ ആയി മാറിയതിനെ ജോയ്സിനെ എങ്ങനെയാണ് അതിജീവിച്ചത്? വളരെ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത പല കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര വലിയ രൂക്ഷമായ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പോലും വിചാരിച്ചതല്ല. ഞാൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോന്നു, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇറങ്ങിപ്പോന്നു, എന്നെ ആരും ഫോഴ്സ് ചെയ്ത് വിളിച്ചോണ്ട് വന്നതോ അങ്ങനത്തെ ഒരു കാര്യമല്ല. സോ ഞാൻ വിശ്വസിക്കുന്ന എന്റെ സമുദായത്തിൽ ജീവിക്കാനും അതിലെനിക്ക് ഉറച്ചു നിൽക്കാനുമുള്ള അവകാശമുണ്ട്. സോ ഇതിനെ വേറെ തെറ്റായ രീതിയിൽ ഒടിച്ചെടുത്തതിനോട് എനിക്ക് അത്ര അധികമായിട്ട് പ്രത്യേകിച്ച് പറയാൻ കാര്യങ്ങളൊന്നുമില്ല. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളെ സ്നേഹിക്കുക എന്നുള്ളത് നിങ്ങളൊക്കെ ജീവിക്കുന്ന, അതിപ്പോ നേരത്തെ ഒരു മലയോര പ്രദേശം, ഇപ്പൊ കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊക്കെ നല്ല സ്വാധീനമുള്ള ഇടമാണല്ലോ, അതൊക്കെ അത്ര വലിയ സംഭവമാണോ? സംഭവമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ചില സമയങ്ങൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്താ നമ്മൾ വിചാരിക്കുന്ന പോലെ പിടിച്ചു നിൽക്കണമെന്നില്ല. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോന്നു, അത് ഇന്നത്തെ കാലത്ത് നടക്കുന്നതാണ്. ഞങ്ങൾ പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികളാണ്, ഓരോരുത്തർക്കും ഓരോരുത്തരോടും പല പല രീതിയിൽ ഇഷ്ടങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കൂടെ ജീവിക്കുക. അപ്പം ഞാൻ എന്റെ ആ തീരുമാനം അവിടെ കാണിച്ചു. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഏത് മാർഗം സ്വീകരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ രണ്ടുപേരുടെയും മാത്രം വിഷയമാണ്. പക്ഷേ ഇത് ഇത്രയും വലിയ, അതായത് ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ ആരുണ്ടാക്കിയതാണ് ജോയ്സ്ന? മാധ്യമങ്ങളോടെല്ലാം പ്രചരിപ്പിക്കുന്നത് കേട്ടാണ് ഞാൻ പറഞ്ഞത്. അതിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനായിട്ട്, ഞാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കൂടെ ഇറങ്ങി പോകുന്നു, പക്ഷേ അതിനെ മതപരമായ വളച്ചൊടിച്ച് തെറ്റായ പ്രചരണങ്ങളൊക്കെ ഉണ്ടാകുക ചെയ്തു. ഷിജിൻ, ഇതോടുകൂടി പി മോഹനൻ പബ്ലിക്കായി പറഞ്ഞതോടുകൂടി കാര്യങ്ങൾ അവസാനിച്ചു എന്നാണോ കരുതുന്നത്, അതോ നിങ്ങൾ നാട്ടിലേക്ക്, നാട്ടിൽ നിങ്ങൾക്ക് വീണ്ടും പ്രതിബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? കാരണം ഇപ്പോൾ പഴയതുപോലെ സംഘപരിവാർ മുസ്ലിം തീവ്ര സംഘടനകൾ എന്ന നിലയിൽ മാത്രമല്ല ഈ ലവ് ജിഹാദ് വിഷയം ഉന്നയിക്കപ്പെടുന്നത്, അതിനപ്പുറത്തേക്ക് വേറെയും ചില പുതിയ കൂട്ടാളികളുണ്ട്. അങ്ങനെ ഇനി നാട്ടിലേക്ക് ഇറങ്ങിയാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത ഉണ്ടോ ഷിജിന്? ഷിജിൻ മേഖലാ സെക്രട്ടറിയാണ് ഡിവൈഎഫ്ഐയുടെ. കേൾക്കുന്നില്ല. പക്ഷേ പിന്നെ അവിടെ ഈ തീവ്ര സ്വഭാവമുള്ള ചില ക്രിസ്ത്യൻ സംഘടന ഏത് രീതിക്കാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത്തരത്തിൽ ചില ആളുകൾ ഞങ്ങളോട് ഞങ്ങളോട് ബന്ധമുള്ള ആളുകളൊക്കെ നാട്ടിൽ അങ്ങനെ പലതും പ്രചരിക്കുന്നുണ്ട്, ഞങ്ങളെ കോടഞ്ചേരി കാല് കുത്തിയാല് തീർത്ത് കളയുന്നുള്ള രീതിയിലൊക്കെ പ്രചരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് തൽക്കാലം മാറി നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോ ജില്ലയിലേ ഇല്ല? ഞങ്ങൾ ജില്ലയിലില്ല, ഞങ്ങളിപ്പോ പിന്നെ നമ്മളെ തെക്കൻ കേരളത്തിലാണ് ഇപ്പോൾ. അത് ഭയന്നിട്ടാണോ? അതെ അതെ, തീർച്ചയായും. അവരവിടെ ഇതേ പറഞ്ഞല്ലേ, എന്ത് തെറ്റിദ്ധാരണയും നടത്തി ഒരു ആളുകളെ പ്രൊവോക്ക് ചെയ്ത് ഒരു വലിയ രൂപത്തിലുള്ള സംഘർഷാവസ്ഥ പോലെയാണ് കഴിഞ്ഞ ദിവസമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വർഗീയ ധ്രുവീകരണം തന്നെ വേണമെന്നാണ് പറയാം ആ രീതിക്ക്. അല്ല, അവിടെ ആ നിലയിൽ ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചിരിക്കുകയാണ് അല്ലേ? സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് സൃഷ്ടി ഞാൻ പറയുന്നില്ല, ചില തീവ്ര സ്വഭാവമുള്ള ആളുകൾ മാത്രമാണ് ഇതിലിപ്പോ നിലപാട് പിന്നെ എടുത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ക്രിസ്ത്യൻ സമുദായത്തിലൊക്കെ ഇങ്ങനെ ഒരു സാധനം വാട്സാപ്പുകളിൽ പ്രചരിച്ചാൽ അങ്ങോട്ട് കത്തിപ്പിടിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്താ വെച്ചാൽ, തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ. ഈ ഞാൻ പറഞ്ഞില്ല, ഈ കാസർഗോഡുള്ള സംഘടനകള് എന്നെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് പിന്നെ കുറെ കാര്യങ്ങള് അവര് പിടിപ്പിച്ചു വിടുകയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങള് ചിലപ്പോ ശരിയാണെന്ന് കരുതി ആളുകൾ വരാം, അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റൂല. പക്ഷെ എന്താ വെച്ചാൽ, ഈ വർഗീയവൽക്കരണത്തിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് ഈ സംഘടനകളാണ്. അവരിത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറിയ പ്രതിസന്ധി പ്രശ്നങ്ങൾ തീരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷിജിൻ പാർട്ടിക്ക് പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? പാർട്ടി അംഗമാണോ ഷിജിൻ? ഞാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി മേഖലാ സെക്രട്ടറി മാത്രമല്ല ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് അല്ലേ? അതെ. ഷിജിനും ജോസ്നയുമാണ് നമ്മോട് സംസാരിച്ചത്. ഇന്ന്
പി മോഹനൻ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുകയുണ്ടായി. ആ വിഷയം അവസാനിച്ചു എന്നാണ് പി മോഹനൻ പറയുന്നത്. ഏതായാലും ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയുമായ ഷിജിൻ്റെ പ്രണയ വിവാഹം രണ്ട് സമുദായങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കാനോ ശത്രുത വളർത്താനോ ഇടവരുത്തുന്ന നടപടിയാണ് എന്നാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുൻ എം എൽ എ കൂടിയായിട്ടുള്ള ജോർജ് എം തോമസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പ്രണയബന്ധമുണ്ടെങ്കിൽ വിശ്രമവിവാഹം കഴിക്കാൻ പാർട്ടികൾ ആലോചിച്ച് പാർട്ടി സഖാക്കളുമായി സംസാരിച്ച് ഉപദേശവും നിർദ്ദേശവും എല്ലാം സ്വീകരിച്ച് വേണമായിരുന്നു എന്നാണ് ജോർജ് എം തോമസ് പറയുന്നത്. പാർട്ടിയിൽ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, പാർട്ടി ഘടകത്തിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല എന്നും ജോർജ് എം തോമസ് പറയുന്നു. പാർട്ടി വിശദീകരണ യോഗം പോലും വിളിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വ്യക്തത വരുത്തിയിരിക്കുന്നു, രണ്ട് സമുദായാംഗങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നും പി മോഹനൻ്റെ വാക്കുകൾ നമുക്ക്. ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗമായ സഖാവ് ജോർജ് എം തോമസ് ചില പരാമർശങ്ങൾ നടത്തിയതായി മാധ്യമങ്ങളിൽ കാണാനിടയായി. ഇതിനകത്ത് ലവ് ജിഹാദ് ഒന്നും ഉൾപ്പെട്ടിട്ടേയില്ല. അത്തരം കാര്യങ്ങളൊന്നും ഒരു വർഷങ്ങളും ഈ വിവാഹവുമായി യാതൊരു ബന്ധവുമില്ല. ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നത് ആർ എസ് എസും സംഘപരിവാരുമെല്ലാം രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനും അതുപോലെ തന്നെ ആക്രമിക്കാനും ആക്ഷേപിക്കാനുമെല്ലാം ബോധപൂർവം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചില പ്രയോഗങ്ങളും കാര്യങ്ങളും മാത്രമാണ്. ഇതിനകത്തൊന്നും അത്തരം യാതൊരു വർഷങ്ങളും അടങ്ങിയിട്ടില്ല, അത്തരത്തിലുള്ള യാതൊരു ബന്ധങ്ങളുമില്ല. എന്നാൽ സഖാവ് ജോർജ് എം തോമസ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടയിൽ ചില പെശക് സഖാവിൻ്റെ ഭാഗത്ത് വന്നതായി പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് സഖാവിനും ആ പെശക് ബോധ്യപ്പെട്ട് പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരു പെശക് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ട്. അത് പാർട്ടിയുടെ ഒരു പൊതു സമീപനത്തിൽ നിന്നും നിലപാടിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രതികരണം നടത്തുന്നതിനിടയായിട്ടുണ്ട്. അത് സഖാവിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്, സഖാവും അത് പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും അതൊരു നാക്കുപിഴവായിട്ട് കണക്കാക്കിയാൽ മതി. ഇതോടുകൂടി ഈ അധ്യായം അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും പിരിഞ്ഞു പോകണം.